മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഈ മാസം അവസാനത്തോടെ ഉണ്ടാകുമെന്ന് സൂചന. ഈ മാസം 26-ാം തീയതിയോടെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കും. ഇത്തവണ മുസ്ലിം ലീഗിന് കഴിഞ്ഞ തവണത്തേക്കാൾ 3 സീറ്റ് അധികം ലഭിച്ചേക്കുമെന്നാണ് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പെടുത്തതോടെ നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി കളം നിറയാനാണ് മുസ്ലിം ലീഗ് തീരുമാനം. UDF സീറ്റ് വിഭജന ചർച്ച 24-ന് പൂർത്തിയാകുന്നതോടെ 25-26 തീയതികളിൽ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ഈ മാസം അവസാനത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് സാധ്യത. കഴിഞ്ഞ തവണ മുസ്ലിം ലീഗ് 24 സീറ്റിലാണ് മത്സരിച്ചത്. ഇത്തവണ 6 സീറ്റ് വരെ അധികം ആവശ്യപ്പെട്ട ലീഗിന് 3 സീറ്റ് കൂടി നൽകുമെന്നാണ് സൂചന. പ്രാദേശിക തലങ്ങളിൽ പരിചയസമ്പന്നരും യുവാക്കളും പുതുമുഖങ്ങളും ഉൾപ്പെടുന്നതാകും സ്ഥാനാർത്ഥി പട്ടിക. നിലവിൽ MLA മാരായ പലരെയും ഇത്തവണ മാറ്റി നിർത്തും. എന്നാൽ PK കുഞ്ഞാലിക്കുട്ടി, KPA മജീദ്, MK മുനീർ എന്നിവർ മത്സരരംഗത്തുണ്ടാകും. അതേസമയം കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചതിനെ തുടർന്നുള്ള മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഉണ്ടാകുമെന്നാണ് സൂചന. MP അബ്ദുൾ സമദ് സംദാനി, അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ തുടങ്ങിയവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. ഷഹദ് റഹ്മാൻ, 24, Tirur. Number 1 Election Channel, 24.